ഹാഫ് ടൈമിന് ശേഷം കളി തുടങ്ങിയപ്പോ അവരുടെ ഉഷാറ് ഇത്തിരി കുറഞ്ഞു. ആ സമയത്ത് അവരുടെ ഗോളി ഹെഡ് ചെയ്ത് മാറ്റിയ പന്ത് നീ കൈകൊണ്ട് തട്ടി ഗോളാക്കിയില്ലേ, അതാണ് നമ്മളെ ശരിക്കും ജയിപ്പിച്ചത്. ചുമ്മാതാണോ ആളുകൾ എന്നെ മറഡോണാന്ന് വിളിക്കുന്നേ? നീ കൈകൊണ്ട് തട്ടിയത് റഫറി കാണാത്തത് നിന്റെ ഗുരുത്തം. എന്റെ സൈഡിൽ ഉണ്ടായിരുന്ന ലൈൻ റഫറി ഫൗള് വിളിക്കാൻ തുടങ്ങിയപ്പോ 500 രൂപ കൈക്കൂലി കൊടുക്കാന്ന് ഞാനാ പറഞ്ഞേ. ചേരുംകുഴിയുടെ മാനം കാക്കാൻ ആദ്യമായിട്ടാ ഒരു അഴിമതി കാണിക്കണേ. ഞാൻ ഇന്ന് 2 എണ്ണം അടിക്കും, അത് ഉറപ്പാ. അതേ മാനം കാക്കാനല്ലേ പോസ്റ്റ് മാനെ. കൈകൊണ്ടാണെങ്കിലും ഈ ജൂനിയർ മറഡോണ ബോള് പോസ്റ്റിന് അകത്തേക്ക് തട്ടിയിട്ട് ഇന്ന് പോസ്റ്റ് മാന്റെ ഒപ്പം 2 എണ്ണം വീശാൻ ഞാനും ഉണ്ട്. അങ്ങനെയെങ്കിലും ദുഃഖം ഒന്ന് മാറുമല്ലോ. ഇനി നിന്റെ കൂടെ നടന്നാലേ എന്റെ സങ്കടം കൂടും. നീ പോയിക്കോ, ഞാൻ ഒറ്റയ്ക്ക് എന്റെ സങ്കടം മാറ്റിക്കോളാം. വേണ്ട, പക്ഷേ എരഞ്ഞിട്ട് ഒരു തുള്ളി കള്ളിന്റെ വെള്ളം കുടിക്കാൻ കൊടുക്കാത്തോനെ ഈ പോസ്റ്റ് മാൻ നാട്ടുകാർ പറയും, അത് ഓർത്താച്ചാ മതി. ആ ദുഷ്പേര് ഞാൻ സഹിച്ചു. സഹിച്ചോ? അല്ല, ഇതെന്താ പോസ്റ്റ്മാൻ ഇലക്ഷൻ അടിക്കാൻ പോവാ? നോക്കേ, കത്ത് തരൂ, കത്ത് തരൂ, പോസ്റ്റ്മാനെ കത്ത് തരൂ. അത് ശരി, എനിക്ക് കുടിക്കാൻ കള്ളുമില്ല, നാട്ടുകാർ കൊട്ട് കത്തുമില്ല, കഷ്ടം. ഇതെല്ലാം നേരാവണ്ണം കൊടുക്കാൻ പാടില്ല പോസ്റ്റ്മാനെ. വായിക്കാൻ അറിയാത്ത എനിക്കാരും കത്തയക്കാത്ത എന്റെ ഭാഗ്യം. കത്ത് തരൂ, കത്ത് തരൂ, പോസ്റ്റ്മാനെ കത്ത് തരൂ. ഇങ്ങനൊരു പോസ്റ്റ്മാൻ ചേരും കുഴിക്ക് വേണ്ട. സർക്കാർ ശമ്പളം നൽകുന്നതേ കൃത്യമായി ജോലി ചെയ്യാനാ. സർക്കാർ ശമ്പളം തരുന്ന കാര്യം അവര് നോക്കിക്കോളും, നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം പറഞ്ഞാ മതി. ഞങ്ങൾക്കുള്ള തപാൽ ഉരുപ്പടികൾ സമയാസമയത്ത് തന്നെ കിട്ടണം. ഉരുപ്പടിയും കൊണ്ടുവരുമ്പോ വീട്ടിലെ ആളുണ്ടാവണം. എന്റെ മാഷേ, ഈ പെട്ടേരെ വീടൊരു കുന്നിന്റെ മുള്ള, എല്ലാ ദിവസവും ഒരു തുണ്ട് കടലാസും പിടിച്ചോണ്ട് അവിടം വരെ കയറി ഇറങ്ങാന്ന് പറഞ്ഞാൽ എനിക്ക് പ്രഷറും ഷുഗറും ഉള്ളത് മാഷക്കറിഞ്ഞൂടെ. വീട്ടിലിട്ട് പോരാന്ന് വെച്ചാ ഇവര് സമ്മതിക്കൂല. വീട്ടിലേക്കാന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞത് പട്ടിക്കൂട്ടിലേക്കാ. കത്തെടുക്കാൻ ചെന്നപ്പോഴോ അതിൽ മുഴുവൻ പട്ടി മൂത്രം. അത് ശരി, അപ്പൊ വീട്ടിലെ പട്ടിക്ക് പോലും വേണ്ടാത്ത സാധനത്തിനെ താ ഇവിടെ കിടന്ന് വായിട്ടലക്കണേ. മാഷെ, ഇയാളോട് തർക്കിക്കാൻ ഞങ്ങളില്ല, പക്ഷെ മേലിത് ആവർത്തിച്ചാൽ എന്താ ചെയ്യേണ്ടത് ഞങ്ങൾക്കറിയാം. പാടോ, മുടിയൊക്കെ പോയില്ലടോ. പാവങ്ങളാ മാഷേ, വെറുതെ പറയാ, ഒന്നും ചെയ്യില്ല. ഇതുപോലെ 2 പോസ്റ്റ് ഒട്ടിച്ച് ഇവിടെ കിടന്ന് ബഹളം വെക്ക, അത്രേ ഉള്ളൂ. മാഷ് ഇത് കാര്യാക്കണ്ട, കത്തില് പട്ടിമൂത്ര എന്റെ വിഷമ. എന്നാലും തന്റെ സ്വഭാവം മാറൂല അല്ലേ മാഷ്. ഇതൊരു സ്പോർട്സ് മാൻ ഹോസ്പിറ്റലിൽ എടുക്കണം. എന്റെ ഒരു കണ്ണ് തെറ്റിയാൽ ചേരുംകുഴി അബ്ബാ സ്പോർട്സ് ക്ലബിന്റെ കാര്യം ആകെ അവതാളത്തിലാവും. താൻ കിട്ടിയ സർക്കാർ ജോലി കളയാൻ കഷ്ടപ്പെടുന്നു, തന്റെ മോന് ഏതെങ്കിലും ഒരു സർവീസിൽ കയറി പറ്റാൻ പെടാപ്പാട് പെടുന്നു. മോശമുണ്ട് ഗംഗാധര. ഉവ്വ്, മോശമുണ്ടെന്ന് ഞാൻ അവനോട് 100 തവണ പറഞ്ഞതാ, കേക്കണ്ടേ? ഇപ്പൊ അവന് സ്ഥല കച്ചവടം, ട്യൂഷൻ, ഇൻഷുറൻസിന്റെ ഇടപാട് എന്നൊക്കെ പറഞ്ഞ് തരക്കേടില്ലാത്ത വരുമാനമുണ്ട്. കഷ്ടപ്പെട്ട ഒരു സർക്കാർ ഗുമസ്തനായ എന്തോന്ന് കിട്ടും? അത് മാത്രോ, ഇങ്ങനെ ഒരേ കസേരയിൽ കാലത്തു തൊട്ട് വൈകുന്നേരം വരെ കുത്തിയിരുന്ന് ഒരു 19 വയസ്സാവുമ്പോഴേക്കും സാറിനെ പോലെ മൂലക്കുരു, മൂത്രത്തിൽ കല്ല്, ഗ്യാസ് ട്രബിള്, മോശാണെന്ന് സാറെങ്കിലും അവനോട് പറഞ്ഞു കൊടുക്കും സാറേ. ഓരോന്ന് ആലോചിച്ചുള്ള മുടിയും കൂടി കളയണ്ടട്ടാ. ആ പയ്യന്റെ കഷ്ടകാലം.